Hare Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യാനനാഞ്ചനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തി വന്ദേഹം ശ്രീ ഗുരു ശ്രീ ഗുരു ശ്രീരൂപം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തിശക്തികം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे रिपोर्ट. हरे कृष्ण. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം അധ്യായം 3 ശുദ്ധ ഭക്തിത സേവനം, ഹൃദയത്തിലെ മാറ്റം എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കാണാലോ സ്ക്രീന്? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാന്യത് ഭവാൻ മമ നൃണാം യന്മീയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാന്യത് ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാന്യത് ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യത് ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യത് ഭവാൻ മമ നാം പ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ. ഒരാളെ ചൊല്ലിക്കോളൂ. പ്രേമലത മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. കാണാലോ അല്ലെ? സ്ക്രീനിൽ കാണാലോ. അത് കുറച്ച് ഈ ഒരു പേജ് അതിന്റെ പ്രിന്റ് ശരിക്കും പതിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കുറച്ച് ലൈറ്റ് കളറിലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് ക്ലിയർ ഇല്ലാത്തത്. ഓക്കെ, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യത് ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഏവം ഏതന്നിഗദിതം പൃഷ്ടവാൻ യത് ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. അംബുജ ദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യത് ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യത് ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭാ പ്രദീപ് മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീ ശുക ഉവാച ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യത് ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം വാസുദേവായ. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം പ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യത് ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യത് ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യത് ഭവാൻ മമ
നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏവമേതേ നിഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏവമേതന്യഗതിദം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യമ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സതീദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏവം മേതനിഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജാസുകുമാര മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏവമേതന്യഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വീണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഏവ ശ്രീശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏതത് നിഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം.
Hare Krishna. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, മനസ്സിലായ മാതാജി? ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവമേതൻ ശ്രീശുക ഉവാച ഏവമേതന്നികഥിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം നയന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രതിഭ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏവമേതൽനിഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യത്പ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യമ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടിവാൻ യദ്ഭവാൻ മമ നൃണാം യന്മിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മിനി ബാലകൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. സുനിത മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. സുരേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യദ്ഭവാൻ മമ നൃണാം യമ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ശ്രീ ശുക ഉവാച. ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞു, ഏവം അതിനാൽ, ഏതത് അവയെല്ലാം, നിഗദിതം പറഞ്ഞു, പൃഷ്ടവാൻ അങ്ങ് ആരാഞ്ഞ പോലെ, യത് ഏത്, ഭവാൻ ഭവാൻ, മമ എന്റെ, നൃണാം ജനങ്ങളുടെ അഥവാ മനുഷ്യരുടെ, യത് യാതൊരുവൻ, മ്രിയമാണാനാം ആസന്നമായ മരണം, മനുഷ്യേഷു മനുഷ്യരുടെ ഇടയിൽ, മനീഷിനാം ബുദ്ധിയുള്ള മനുഷ്യരുടെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദക്ക് ചെയ്യും. ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞു, പരീക്ഷിത് മഹാരാജാവേ, ആസന്ന മരണനായ ബുദ്ധിയുള്ള ഒരുവന്റെ കർത്തവ്യം എന്തെന്ന് അങ്ങ് എന്നോട് ആരാഞ്ഞതിന് ഞാൻ ഉത്തരമേകിയിട്ടുണ്ട്. ഇവിടെ നേരത്തെ പരീക്ഷിത് മഹാരാജാവ് ചോദ്യം ചോദിക്കുകയുണ്ടായി അല്ലെ? നമ്മൾ 1-ാമത്തെ സ്കന്ധത്തിലാണെന്ന് തോന്നുന്നു. അത് പരീക്ഷിത് മഹാരാജാവ് 2 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ അതിനുള്ള ആ ഉത്തരങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞു അല്ലെ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എഴുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? എന്തായിരുന്നു എല്ലാവരുടെയും കടമ എന്ന് പറയുന്നത്? പിന്നെ അതുപോലെ തന്നെ മരണാസന്നനായ ഒരു വ്യക്തിയുടെ കർത്തവ്യം എന്ന് പറയുന്നത് എന്താണ്? ആർക്കറിയാം? നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിലൊക്കെ എടുത്തു. പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ.
ഭഗവാൻ ഭക്തിയുത സേവനം ചെയ്യുക എന്നുള്ളത്, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക എന്നുള്ളത്. അതെ, ഇന്നലത്തെ ക്ലാസ്സിലൊക്കെ പഠിച്ചു അല്ലെ? ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാനെ കുറിച്ച് കീർത്തിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ഇതൊക്കെ ചെയ്യുക എന്നുള്ളതാണ് എല്ലാ മനുഷ്യരുടെയും കർത്തവ്യം. പ്രത്യേകിച്ചും മരണാസന്നനായ വ്യക്തിയുടെ കർത്തവ്യം എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതം, ഭഗവാനെ കുറിച്ചുള്ള ദിവ്യ ലീലകൾ കേൾക്കാനായിട്ട് അല്ലെ? അത് തന്നെയാണ് ഇപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, നമുക്ക് ഭാവാർത്ഥം നോക്കാം. പ്രഭുപാദർ എന്താ പറയുന്നത്? ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ലോകമെമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തിൽ അനേകായിരം കോടി സ്ത്രീ പുരുഷന്മാരുണ്ട്. ആത്മാവിനെ കുറിച്ച് അല്പം മാത്രം ജ്ഞാനമുള്ളവരാകിയാൽ അവരിൽ ഏകദേശം എല്ലാവരും അല്പബുദ്ധികളാണ്. തത്വത്തിൽ അവരല്ലാത്ത സൂക്ഷ്മവും സ്ഥൂലവുമായ ഭൗതിക ശരീരങ്ങളായി സ്വയം തിരിച്ചറിയാൽ മിക്കവർക്കും ജീവിതത്തെക്കുറിച്ച് തെറ്റായ ധാരണയാണുള്ളത്. മനുഷ്യ സമൂഹത്തിന്റെ കണക്കുകൂട്ടലിൽ അവർ വ്യത്യസ്തങ്ങളായ ഉയർന്ന പദവിയിലോ താഴ്ന്ന പദവിയിലോ അവസ്ഥിതരായിരിക്കാം. എന്തായാലും ശരീരത്തിനും മനസ്സിനും അതീതമായ സ്വന്തം ആത്മാവിനെ കുറിച്ച് ആരായത്ത പക്ഷം മനുഷ്യ ജീവിതത്തിലെ തന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണ പരാജയങ്ങളാണെന്ന് ഒരുവൻ നിശ്ചയമായും അറിയണം. അനേക സഹസ്രം മനുഷ്യരിൽ ഒരുവനോ മറ്റോ സ്വന്തം ആത്മാവിനെ കുറിച്ച് ആരായുകയും അപ്രകാരം വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നിവ പോലുള്ള വെളിപ്പെട്ട ധർമ്മഗ്രന്ഥങ്ങളുടെ വിദഗ്ധ അഭിപ്രായം ആരായുകയും ചെയ്തേക്കാം. അത്തരം ധർമ്മഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയും ശ്രവിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തന്നെയും ഒരുവൻ സാക്ഷാത്കാരം സിദ്ധിച്ച ആത്മീയ ഗുരുവിന്റെ സംസ്പർശത്തിലല്ലാത്ത പക്ഷം ആത്മാവ് മുതലായവയുടെ യഥാർത്ഥ സ്വഭാവം എന്തെന്ന് സാക്ഷാത്തായി മനസ്സിലാക്കുവാൻ അവന് കഴിയുകയില്ല. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരിൽ ഒരുവനോ മറ്റോ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാണെന്നും എന്താണെന്നും ഒക്കെ ഒരു പക്ഷേ യഥാർത്ഥമായി മനസ്സിലാക്കിയേക്കാം. കൃഷ്ണ ഭഗവാനുമായുള്ള സ്വാഭാവിക ബന്ധത്തെ ഏറെക്കുറെ പൂർണ്ണമായും വിസ്മരിച്ച മനുഷ്യ സമുദായത്തിന് ബുദ്ധിയുള്ള ജനവിഭാഗങ്ങളാൽ അഥവാ ബ്രാഹ്മണരാൽ പാരായണം ചെയ്യപ്പെടുന്നതിനായി ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ അഹേതുകമായ കാരുണ്യത്താൽ വ്യാസ അവതാരത്തിൽ വൈദിക ധർമ്മശാസ്ത്രങ്ങൾ രചിച്ചുവെന്ന് ചൈതന്യ ചരിതാമൃതം മധ്യലീല 20, 122, 123 ശ്ലോകങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. അത്തരം ബുദ്ധിയുള്ള ജനവിഭാഗം പോലും ഭഗവാനുമായുള്ള അവരുടെ ബന്ധത്തെ വിസ്മരിച്ചേക്കാം. ആകയാൽ സമ്പൂർണ്ണ ഭക്തിയോഗ പ്രക്രിയ എന്നത് നഷ്ടപ്പെട്ട ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കുകയാണ്. 84 ലക്ഷം ജീവിവർഗങ്ങളുടെ പരിണാമ ചക്രങ്ങളിലൂടെ മാത്രം പ്രാപ്തമായ മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ മാത്രമേ ഈ പുനരുജ്ജീവനം പ്രാപ്തമാവുകയുള്ളൂ. ബുദ്ധിയുള്ള ജനവിഭാഗം ഈ അവസരത്തിന്റെ ഔന്നിത്യം ഗൗരവമായി എടുക്കുക തന്നെ വേണം. എല്ലാ മനുഷ്യരും ബുദ്ധിയുള്ളവരല്ല. ആകയാൽ മനുഷ്യ ജീവിതത്തിന്റെ പ്രാധാന്യം എപ്പോഴും മനസ്സിലാക്കണമെന്ന്. ആയതിനാൽ വിവേകശീലമുള്ള എന്ന അർത്ഥം വരുന്ന മനീഷിനാം എന്ന് ഇവിടെ വിശേഷിച്ചും ഉപയോഗിച്ചിരിക്കുന്നു. അതിനാൽ പരീക്ഷിത്ത് മഹാരാജാവിനെ പോലുള്ള മനീഷിനാം വ്യക്തി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ തീർച്ചയായും കൈക്കൊള്ളേണ്ടതും ഹരികഥാമൃതങ്ങളായ ഭഗവാന്റെ പവിത്ര നാമത്തിന്റെയും ഭഗവത് ലീലകളുടെയും ശ്രവണം, കീർത്തനം തുടങ്ങിയ ഭക്തിയുത സേവനങ്ങളിൽ സ്വയം പൂർണ്ണമായും വ്യാപൃതനാകേണ്ടതുമാണ്. മരണത്തിന് സ്വയം സജ്ജനാകുന്ന ഒരുവനെ ഈ പ്രവൃത്തി വിശേഷിച്ചും നിർദ്ദേശിച്ചിരിക്കുന്നു. എന്താ പറയുന്നത്? ശ്രീല പ്രഭുപാദരിയുടെ ഹരിനാമാമൃതങ്ങളായ ഭഗവാന്റെ പവിത്ര നാമത്തിന്റെയും ഭഗവത് ലീലകളുടെയും ശ്രവണം, കീർത്തനം തുടങ്ങിയവ ഭക്തിയുത സേവനങ്ങളിൽ സ്വയം പൂർണ്ണമായും വ്യാപൃതനാകേണ്ടതുമാണ്. മരണത്തിന് സ്വയം സജ്ജനാകുന്ന ഒരുവനെ ഈ പ്രവൃത്തി വിശേഷിച്ചും നിർദ്ദേശിച്ചിരിക്കുന്നു. ശ്രീല പ്രഭുപാദിക്ക് ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം
നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരയെ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദിക്ക് ജയ ഗുരു മഹാരാജ് ജയ. നിതായ ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യത്തിനായിട്ടുള്ള ഉത്തരങ്ങള് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു എന്ന് ശുകദേവ ഗോസ്വാമി ഇവിടെ പറയുകയാണ് അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവ് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ളത്? നമ്മളെ പോലുള്ള ബദ്ധജീവാത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവ് മുക്താത്മാവാണ്. പുത്രിയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടതാണ്. ഭഗവാനാൽ ദർശനം ലഭിച്ച കുട്ടിയാണ് അല്ലെ. വേറെ ആർക്കും അങ്ങനെ ദർശനം ലഭിച്ചിട്ടുണ്ടാവില്ല. ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ഭഗവാൻ ദർശനം നൽകുകയും ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് പരീക്ഷിത്ത് മഹാരാജാവ് അല്ലെ. നേരത്തെ പറഞ്ഞു ഇങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിച്ചത് ഭഗവാന്റെ തന്നെ ഇഷ്ടപ്രകാരമാണ്. ഭഗവാൻ അങ്ങനെയുള്ള ഭക്തന്മാരെ വേഗത്തിൽ തന്നെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള ലീലകൾ ചെയ്യുന്നു. അല്ലാതെ പരീക്ഷിത്ത് മഹാരാജാവിന് അങ്ങനെ ദാഹം തോന്നാനും അങ്ങനെ ശമീക ഋഷിയുടെ കഴുത്തിൽ ഒരു ചത്ത പാമ്പിനെ ഇടാനും അങ്ങനെ മകനെ ശൃംഗി വന്നിട്ട് ശപിക്കാനും ഇതൊക്കെ ഒരു നിമിത്തമായെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതൊക്കെ ഭഗവാന്റെ അറേഞ്ച്മെന്റ്സ് ആണ്. ഭഗവാൻ ആഗ്രഹിക്കുന്നു ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ വേഗത്തിൽ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് അല്ലെ. ഓ പരീക്ഷിത്ത് മഹാരാജാവിന് അങ്ങനെ ശാപം കിട്ടി. പരീക്ഷിത്ത് മഹാരാജാവ് മറ്റുള്ളവരുടെ ഉപദേശങ്ങളൊന്നും തേടാൻ നിന്നില്ല. ഉടനെ തന്നെ 7 ദിവസം മാത്രമേ ഉള്ളൂ പറഞ്ഞ ഉടനെ തന്നെ തന്റെ ആ സാമ്രാജ്യം ചക്രവർത്തിയായിരുന്നു. അനേകം രാജ്യങ്ങളുടെ തന്നെ അധിപനായിരുന്നു അല്ലെ. ആ കൊട്ടാരമൊക്കെ ഉപേക്ഷിച്ചു, ബന്ധുക്കളെയൊക്കെ ഉപേക്ഷിച്ചു, സമ്പത്ത് ഉപേക്ഷിച്ചു, എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ആ തീർത്ഥസ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത് അല്ലെ. തീർത്ഥസ്ഥലത്തേക്ക് പോയിട്ടാണ് പിന്നീട് സാധുക്കളോട് എന്താണ് ചെയ്യേണ്ട കർത്തവ്യം എന്ന് ചോദിക്കുകയും അങ്ങനെ അവര് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയും. അവസാനം ഒരു നിഗമനത്തിൽ എത്താൻ വേണ്ടിയിട്ട് അതിന് ഏറ്റവും യോഗ്യനായിട്ടുള്ള വ്യക്തി ഉപദേശങ്ങൾ നേടാനായിട്ട് ശ്രീ ശുകദേവ ഗോസ്വാമി തന്നെയാണെന്ന് അവരാൽ ഉപദേശിക്കപ്പെടുകയും അങ്ങനെ ശുകദേവ ഗോസ്വാമിയെ കണ്ടുമുട്ടുകയും ശുകദേവ ഗോസ്വാമി കാര്യങ്ങളൊക്കെ പറയും അല്ലെ. ശുകദേവ ഗോസ്വാമിയോട് ചോദിച്ചിട്ടുള്ള 2 ചോദ്യങ്ങളാണ്. എല്ലാ മനുഷ്യരുടെയും പ്രധാനപ്പെട്ട കർത്തവ്യം എന്താണ്? പ്രത്യേകിച്ചും മരണാസന്നനായ ഒരു വ്യക്തിയുടെ കർത്തവ്യം എന്താണ് എന്നുള്ളത് അല്ലെ. അതിനാണ് നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലെ. ഭഗവാന്റെ സത്കഥകൾ കേൾക്കുക, ഭഗവാനെ കുറിച്ച് എപ്പോഴും കേൾക്കുക, ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്, ബുദ്ധിയുള്ളവർ ചെയ്യുന്നത് അല്ലെ. ഇവിടെ ശുകദേവ ഗോസ്വാമി പറഞ്ഞു, ഹേ പരീക്ഷിത്ത് മഹാരാജാവേ, ആസന്ന മരണനായ ബുദ്ധിയുള്ള ഒരുവന്റെ കർത്തവ്യം എന്തെന്ന് അങ്ങ് എന്നോട് ആരാഞ്ഞതിന് ഞാൻ ഉത്തരമേകിയിട്ടുണ്ട് അല്ലെ. ഇത് നമുക്കൊന്നും ബാധിച്ചല്ല, എല്ലാവരും ചിന്തിക്കും ഇത് മരിക്കാനായ ആൾക്കാർക്കല്ലേ, നമ്മളെന്തിനാണ് ഇതിപ്പോ ചെയ്യേണ്ട ആവശ്യമല്ലേ, ഇതെല്ലാം മരണാസന്നനായിട്ടുള്ള വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ളതാണല്ലോ പറയുന്നത്. നമുക്കായില്ല. അതന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമായിട്ടും പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ബുർജ് ഖലീഫയും ഈഫൽ ടവറും അതൊന്നല്ല. എന്താണെന്ന് ചോദിച്ച ശാസ്ത്രങ്ങളിൽ പറയുന്നത്, ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഓരോ സെക്കൻഡിലും ഓരോ നിമിഷവും ഓരോരാളും മരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഞാൻ വിചാരിക്കുന്നു ഞാനിപ്പോ അടുത്ത കാലത്തൊന്നും മരിക്കില്ല. അത് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം അല്ലെ. അപ്പൊ ഇത് വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, നമുക്കൊക്കെ വേണ്ടിയിട്ടാണ്, ഈ ബദ്ധജീവാത്മാക്കളായിട്ടുള്ള നമുക്കൊക്കെ വേണ്ടിയിട്ടാണ് പരീക്ഷിത്ത് മഹാരാജാവ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയും അതിന് ഉത്തരമായിട്ട് ശ്രീ ശുകദേവ ഗോസ്വാമി ഇങ്ങനെയുള്ള ഒരു ഉത്തരം നൽകുകയും ചെയ്തിട്ടുള്ളത്. അപ്പൊ ബുദ്ധിയുള്ള ആൾക്കാർ എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാന്റെ സത്കഥകൾ കേൾക്കുകയും ഭഗവാന്റെ സത്കീർത്തനങ്ങൾ പാടുകയും പാരായണം ചെയ്യുകയും ഭഗവത്ഗീത ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളിൽ നിത്യവും പാരായണം ചെയ്യുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഇതൊക്കെ വേണം. ഇതാണ് ഒരാളുടെ കർത്തവ്യം അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്, ഭാരതഭൂമിയിൽ മനുഷ്യ ജന്മം എടുത്തിട്ടുള്ള എല്ലാവരുടെയും കർത്തവ്യം എന്ന് പറയുന്നത് ആത്മ സാക്ഷാത്കാരം നേടുക, നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഭഗവാന്റെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുക, മറ്റുള്ള എല്ലാവർക്കും കൃഷ്ണാബോധം നൽകുക, അവർക്കും കൃഷ്ണാബോധം നൽകി അവരെയൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുക. ഇതാണ് യഥാർത്ഥ പരോപകാരം എന്ന് പറയുന്നത്.
ഭാരതഭൂമിയിലെ ഓരോ ജന്മമെടുത്തിട്ടുള്ള ഓരോരാളുടെയും കർത്തവ്യം എന്ന് പറയുന്നത് ഇതാണ് എന്ന് പറയും. അപ്പൊ നമ്മൾ ഭാരതഭൂമിയിലാണ്. അതുകൊണ്ട് നമ്മുടെ കർത്തവ്യം നമ്മൾ ഭഗവാനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുക, മറ്റുള്ളവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, കൃഷ്ണാബോധം പറഞ്ഞു കൊടുക്കുക, അവരെ കൊണ്ടൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം. അല്ലാതെ എന്തെങ്കിലും കുറച്ച് വസ്ത്രം കൊടുക്കുകയോ അല്ലെങ്കിൽ പണം കൊടുക്കുകയോ ഇതൊന്നുമല്ല. ഇതൊക്കെ തൽക്കാലത്തേക്ക് അവർക്കൊരു ഉപകാരം തന്നെയാണ്. എന്നാൽ യഥാർത്ഥമായിട്ടുള്ള പരോപകാരം എന്ന് പറയുന്നത് അവർക്കൊക്കെ കൃഷ്ണാബോധം നൽകുകയാണ് എന്ന് ഇവിടെ ചൈതന്യ മഹാപ്രഭു പറയും. ജാരതയ്ക്ക് താരക്കൊക്കെ കൃഷ്ണ ഉപദേശം എന്ന് പറയും. ആരെ കാണുന്നോ നിങ്ങൾ അവരോടൊക്കെ കൃഷ്ണന്റെ ഉപദേശങ്ങൾ പറയാനായിട്ട് പറയും. കൃഷ്ണന്റെ ഉപദേശം എന്താണ്? ഭഗവത്ഗീത അല്ലെ. ഭഗവത്ഗീതയിൽ പ്രധാനമായിട്ടും ഭഗവാൻ പറയുന്നത് എന്താണ്? ഉപദേശം മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാ നമസ്കൃത അല്ലെ. എന്നെ ആരാധിക്കുക, എന്നെ എപ്പോഴും ഓർക്കുക, എന്റെ ഭക്തനായി തീരുക, എന്നെ പ്രണമിക്കുക. അപ്പോ അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം എന്ന് പറയുന്നത്. അപ്പോ എല്ലാവരുടെയും ബുദ്ധിയുള്ള എല്ലാവരുടെയും കർത്തവ്യമാണ് ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട്, ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് പറയുന്നത്. പ്രഭാതിൽ ഇതിന്റെ ഭാവാർത്ഥം പറയുന്നു, ലോകമെമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തിൽ അനേകായിരം കോടി സ്ത്രീ പുരുഷന്മാരുണ്ട്. ആത്മാവിനെ കുറിച്ച് അല്പമാത്രം ജ്ഞാനമുള്ളവരാകിയാൽ അവരിൽ ഏകദേശം എല്ലാവരും അല്പബുദ്ധികളാണ്. തത്വത്തിൽ അവരല്ലാതെ സൂക്ഷ്മവും സ്ഥൂലവുമായ ഭൗതിക ശരീരങ്ങളായി സ്വയം തിരിച്ചറിയുകയാൽ മിക്കവർക്കും ജീവിതത്തെക്കുറിച്ച് തെറ്റായ ധാരണയാണുള്ളത്. മനുഷ്യ സമൂഹത്തിന്റെ കണക്കുകൂട്ടലിൽ അവർ വ്യത്യസ്തങ്ങളായ ഉയർന്ന പദവിയിലോ താഴ്ന്ന പദവിയിലോ അവസ്ഥിതരായിരിക്കും. എന്തായാലും ശരീരത്തിനും മനസ്സിനും അതീതമായ സ്വന്തം ആത്മാവിനെ കുറിച്ച് ആരായാത്ത പക്ഷം മനുഷ്യ ജീവിതത്തിലെ തന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണ പരാജയങ്ങളാണെന്ന് ഒരുവൻ നിശ്ചയമായും അറിയണം. പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നമ്മൾ ആരാണെന്ന് ആദ്യം മനസ്സിലാക്കും അല്ലെ. നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ് അല്ലെ. നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കുക അല്ലെ. ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യും. അപ്പൊ ഇവിടെ പറയുന്നു, നമ്മൾ എന്താ പറയാ, ബുക്ക് സ്റ്റാളിലൊക്കെ പോയിട്ട് ശ്രീമദ് ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ പഠിക്കുകയൊക്കെ ചെയ്താലും ഇവിടെ പറയുന്നു, വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നിവ പോലുള്ള വെളിപ്പെട്ട ധർമ്മഗ്രന്ഥങ്ങളുടെ വിദഗ്ധ അഭിപ്രായം ആരായുകയും ചെയ്തേക്കാം. അത്തരം ധർമ്മഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയും ശ്രവിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തന്നെയും ഒരുവൻ സാക്ഷാത്കാരം സിദ്ധിച്ച ആത്മീയ ഗുരുവിന്റെ സംസ്പർശത്തിലല്ലാത്ത പക്ഷം ആത്മാവ് മുതലായവയുടെ യഥാർത്ഥ സ്വഭാവം എന്തെന്ന് സാക്ഷാത്തായി മനസ്സിലാക്കുവാൻ അവനെ കഴിയുകയില്ല. ഒരു ഗുരു വേണമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ. ഭഗവാൻ തന്നെ ഗുരുവിനെ സ്വീകരിച്ച് കാണിച്ചു തരികയുണ്ട്. സാന്ദീപിനി മുനിയുടെ ആശ്രമത്തിൽ പോയിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ആ വിദ്യ അഭ്യസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭു ഈശ്വരപുരിയിൽ നിന്നും ദീക്ഷ സ്വീകരിക്കുന്നുണ്ട് അല്ലെ. ഭഗവാനാണ്, സ്വയം ഭഗവാനാണ്, എങ്കിലും കാണിച്ചു തരുന്നു ഒരു ഗുരുവിനെ ആവശ്യമാണെന്നുള്ളത് നമുക്കൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഗുരു വേണം അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു, യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദം യസ്യ ആ പ്രസാദ നഗതികുതോ. ഭഗവാന്റെ കാരുണ്യം ലഭിക്കണം. ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം വേഗത്തിൽ ലഭിക്കും അല്ലെ. ഗുരുവിന്റെ കാരുണ്യമില്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുക പ്രയാസമാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ, മനുഷ്യാണാം സഹസ്രേഷു അല്ലെ. അതല്ല ആയിരക്കണക്കിന് എന്താ പറയാ, ലക്ഷക്കണക്കിന് ആൾക്കാരിൽ കുറച്ചു പേർ മാത്രമേ അല്ലെ. എന്തായിരുന്നു ആ ശ്ലോകം? അതില് ജ്ഞാനവാനായിട്ടുള്ള പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. 19ാമത്തെ ശ്ലോകം 7ാമത്തെ ആയം. ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻമാൻ പ്രപദ്യതേ വാസുദേവ സർവമിതിം സമഹാത്മാസു ദുർലഭ അല്ലെ. അനേക ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി വാസുദേവ സർവമിതി, എന്താണ്, കൃഷ്ണനാണ് പരമദിവ്യോത്തമ കൃഷ്ണൻ എന്നുള്ള സത്യം മനസ്സിലാക്കുന്നു അല്ലെ. അങ്ങനെയുള്ള മഹാത്മാക്കള് സുദുർലഭ എന്ന് പറയും. അത്രയും ചുരുക്കം മാത്രമേ ഉള്ളൂ, വിരളമായിട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമുക്കറിയാം 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട്. അതിലൂടെയൊക്കെ കടന്നു പോയിട്ട് അവസാനം ലഭിക്കുന്നതാണ് ഈ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് അല്ലെ. നമുക്കറിയാം മറ്റു ജീവജാലങ്ങളൊക്കെയാണ് കൂടുതൽ, ഏറ്റവും കുറവുള്ളത് മനുഷ്യ ജീവിയാണ് അല്ലെ, 4 ലക്ഷം മാത്രം. മറ്റുള്ളതൊക്കെ മറ്റു ജീവജാലങ്ങളാണ്. അപ്പോൾ അതിൽ തന്നെ എന്താ പറയാ, ബ്രഹ്മാണ്ഡേ ഭ്രമിതേ കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തിലതാ.
ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് എന്താ പറയാ ഇങ്ങനെയുള്ള ലക്ഷക്കണക്കിന് യോനികളിലൂടെയൊക്കെ വന്നിട്ട് അവസാനം അനേക ബ്രഹ്മാണ്ടങ്ങളിൽ കറങ്ങി തിരിച്ച് അവസാനം ഇവിടെ ഈ ഭാരതഭൂമിയിൽ ഒരു മനുഷ്യ ജന്മം ലഭിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ അതെന്തിനു വേണ്ടിയിട്ടാണ്? ആത്മസാക്ഷാത്കാരം നേടുവാൻ വേണ്ടിയിട്ട്, പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ടുള്ളതാണ് അല്ലെ. അപ്പോ ഇവിടെ പറയുന്നു 84 ലക്ഷം ജീവിവർഗങ്ങളുടെ പരിണാമ ചക്രങ്ങളിലൂടെ മാത്രം പ്രാപ്തമായ മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ മാത്രമേ ഈ പുനരുജ്ജീവനം പ്രാപ്തമാവുകയുള്ളൂ. ഭഗവാനെ കുറിച്ച് ഓർക്കാനും നമ്മുടെ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവാനുമായിട്ട് അല്ലെ. ബുദ്ധിയുള്ള ജനവിഭാഗം ഈ അവസരത്തിന്റെ ഔന്നിത്യം ഗൗരവമായി എടുക്കുക തന്നെ വേണം. എല്ലാ മനുഷ്യരും ബുദ്ധിയുള്ളവരല്ല. ആകയാൽ മനുഷ്യ ജീവിതത്തിന്റെ പ്രാധാന്യം എപ്പോഴും മനസ്സിലാക്കണമെന്നില്ല. ആയതിനാൽ വിവേകശീലമുള്ള എന്ന അർത്ഥം വരുന്ന മനുഷ്യനാം എന്ന പദം ഇവിടെ വിശേഷിച്ചും ഉപയോഗിച്ചിരിക്കും അല്ലെ. വലിയ സയന്റിസ്റ്റുകളും മറ്റൊക്കെ ആയിരിക്കും അല്ലെ. എന്നാൽ മറ്റുള്ള ഗ്രഹങ്ങളിലെ കാര്യങ്ങളൊക്കെ അവർ കണ്ടുപിടിക്കുന്നത് അവർക്ക് നല്ല കാര്യം തന്നെ. എന്നാൽ അവരാരാണോ അല്ലെ, അവർക്ക് എന്താണ് മരണശേഷം സംഭവിക്കുന്നതെന്നോ അതൊന്നും അവർക്കറിയില്ല. അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുമില്ല അല്ലെ. താൻ ആരാണ്, താനും ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണ്, അല്ലെ ഭഗവാൻ ആരാണ്, പരമസത്യം എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കലാണ് ബുദ്ധിയുള്ള ആൾ. അല്ലാതെ കുറെ വലിയ കണ്ടുപിടുത്തങ്ങൾ വെച്ചത് അത് എന്താ പറയാ ഭൗതികമായിട്ടുള്ള ബുദ്ധിയാണ് അല്ലെ, ശരിയായ ബുദ്ധിയല്ല. ശരിയായ ബുദ്ധിമാന്മാർ താൻ എന്തുകൊണ്ടാണ് ഇവിടെ കഷ്ടപ്പെടുന്നത്, താൻ ആരാണ് അല്ലെ, അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തുകയാണ് വേണ്ടത്. അപ്പൊ ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവിനെ പോലുള്ള ഇവിടെ വിവേകശീലമുള്ള മനുഷ്യൻ എന്ന് മനീഷിനാം എന്ന് ഉപയോഗിച്ചിരിക്കുന്നു പറയുന്നു. മനീഷിനാം വ്യക്തി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാതാരബിന്ദങ്ങളെ തീർച്ചയായും കൈക്കൊള്ളേണ്ടതും ഹരികഥാമൃതങ്ങളായ ഭഗവാന്റെ പവിത്ര നാമത്തിന്റെയും ഭഗവത് ലീലകളുടെയും ശ്രവണം കീർത്തനം തുടങ്ങിയ ഭക്തിത സേവനങ്ങൾ സ്വയം പൂർണ്ണമായും വ്യാപൃതനാകേണ്ടതുമാണ്. മരണത്തിന് സ്വയം സജ്ജനാകുന്ന ഒരുവന് ഈ പ്രവൃത്തി വിശേഷിച്ചും നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ മരണത്തിന് സജ്ജനാകുന്നത്, നമ്മളൊക്കെ മരണം ഏതു നിമിഷം വേണമെങ്കിലും വരാം അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവിന് മുൻകൂട്ടി ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അറിയാൻ പറ്റി 7 ദിവസം മാത്രമേ ഉള്ളൂ ഇനി ഇവിടെ അവശേഷിക്കുന്നത് എന്നുള്ളത് അല്ലെ. നമുക്ക് 7 ദിവസം ഉണ്ടാവും, നമുക്ക് അപ്പോൾ ഏത് 7 ദിവസമാണെന്ന് നമുക്കറിയില്ല അല്ലെ. ഇന്ന് ചിലപ്പോ 6 ദിവസമായിരിക്കും, നാളെ ആയിരിക്കും 7ാമത്തെ ദിവസം അല്ലെ, നമുക്കറിയില്ല അല്ലെ. അടുത്ത 7 മിനിറ്റ് ഉണ്ടോ 7 സെക്കൻഡ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല അല്ലെ. അതുകൊണ്ടാണ് സദാസമയം കീർത്തനീയ സദാസമയവും ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് അല്ലെ. അല്ലാതെ യമരാജൻ വരുമ്പോ ഞാനൊരു കുറച്ച് ഭഗവാന്റെ തിരുനാമം ജപിക്കട്ടെ, കുറച്ചു കാലം കൂടി കഴിയട്ടെ, എന്നിട്ട് എന്നെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നടക്കില്ല അല്ലെ. അതാണ് യമസ്യ കരുണാനാസ്തി കർത്തവ്യം ഹരികീർത്തനം എന്ന് പറയുന്നത്. യമരാജന് യാതൊരു കാരുണ്യമില്ല അല്ലെ. ഭഗവാൻ സദാ കാരുണ്യം കാണിക്കും, എന്നാൽ യമരാജൻ അതേപോലെ തന്നെ നിയമം നടപ്പിലാക്കും. എന്നാൽ ആരാണോ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് അവരുടെ 7 അയലത്ത് പോലും നിങ്ങൾ പോകരുതെന്ന് യമകിങ്കരന്മാർക്ക് യമരാജൻ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മൾ ആജാമിളന്റെ സ്റ്റോറിയിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഹരേ കൃഷ്ണൻ. അപ്പോ ഈ ഒരു ശ്ലോകം കൂടി എടുക്കാം, അതിന്റെ ഭാവാർത്ഥം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറ്റുന്നില്ലെങ്കിൽ നോക്കാം. അപ്പൊ ഇതില് കുറച്ചൊരു ഒന്നിച്ചാണുള്ളത് എല്ലാ ശ്ലോകങ്ങളും, 2 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങൾ. അപ്പൊ അത് ഞാൻ എടുക്കാം, തീരുമെങ്കിൽ ഭാവാർത്ഥം വായിക്കാം, അല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മവർച്ചസകാമസ്തു യജേദാ ബ്രഹ്മണാപതിം, ഇന്ദ്രമിന്ദ്രിയകാമസ്തു പ്രജാകാമാ പ്രജാപതിം, ദേവീ മായാം തു ശ്രീകാമസ്തേജസ്കാമോ വിഭാവസും, വസുകാമോ വസൂൻ രുദ്രാൻ, വീര്യകാമോ അത വീര്യാവാൻ, അന്നാദ്യകാമസ്തുതീതം സ്വർഗകാമോദിതോ സുതാൻ, വിശ്വാൻ ദേവാൻ രാജ്യകാമാ സാധ്യാൻ സംസാദകോ വിശ്വാം, ആയുഷ്കാമോ അശ്വിനോ ദേവോ പൃഷ്ടികാമായി ഇലാം യജേത്, പ്രതിഷ്ഠാകാമ പുരുഷോ രോദസീ ലോകമാതരോ, രൂപാഭികാമോ ഗന്ധർവാൻ സ്ത്രീകാമോ അപ്സരൗർവശീം, ആധിപത്യകാമ സർവേഷാം യജേതാ പരമേഷ്ഠിനം, യജ്ഞം യജേത് യശ്കാമ കോശകാമ പ്രജേതസം, വിദ്യാകാമസ്തു ഗിരിശം ദാമ്പത്യാർത്ഥാ ഉമാം സതീം.
ബ്രഹ്മവർച്ചസകാമസ്തു യജേതാ ബ്രഹ്മണാപതിം ഇന്ദ്രമിന്ദ്രിയകാമസ്തു പ്രജാകാമാ പ്രജാപതിം ദേവീം മായാം തു ശ്രീകാമാസ്തേജസ്കാമോ വിഭാവസും വസുകാമോ വസൂൻ രുദ്രാൻ വീരകാമോദ വീര്യവാൻ അന്നാദ്യകാമസ്തുതിദം സ്വർഗകാമോദിതോ സുതാൻ വിശ്വാൻ ദേവാൻ രാജകാമാ സാധ്യാൻ സംസാദകോ വിശ്വാം ആയുഷ്കാമോ അശ്വിനോ ദേവോ വൃഷ്ടികാമായിലാം യജേത് പ്രതിഷ്ഠാകാമ പുരുഷോ രോദസീ ലോകമാദരോ രൂപാഭികാമോ ഗന്ധർവാൻ ശ്രീകാമോ അപ്സര ഉർവശിം ആധിപത്യകാമ സർവേഷാം യജേതാ പരമേഷ്ഠിനം യജ്ഞം യജേദ്യഷ്കാമ കോശകാമ പ്രചോദസം വിദ്യാകാമസ്തു ഗിരിശം ദാമ്പത്യാർത്ഥാവുമാം സതീം. ഹരേ കൃഷ്ണ. ഇതിന്റെ കീർത്തനം ഭാവാർത്ഥം നമുക്ക് നോക്കാം. ബ്രഹ്മജ്യോതിഷിൽ വിലയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ വേറെ വേദങ്ങളുടെ അധികാരിയെ അഥവാ ബ്രഹ്മദേവനെയോ വിദ്യാവിശാരദനായ ഗുരു ബൃഹസ്പതിയോ ആരാധിക്കണം. പ്രബലമായ കാമം അഭിലഷിക്കുന്ന ഒരുവൻ സ്വർഗരാജാവായ ഇന്ദ്രനെ ആരാധിക്കണം. സത്സന്താനം ആഗ്രഹിക്കുന്ന ഒരുവൻ ഉദാരചിത്തമുള്ള പൂർവ പുരുഷരെന്ന് വിശേഷിപ്പിക്കുന്ന പ്രജാപതികളെ ആരാധിക്കണം. സദ്ഭാഗ്യം അഥവാ ഐശ്വര്യം ആഗ്രഹിക്കുന്ന ഒരുവൻ ഭൗതിക ലോകത്തിന്റെ അധികാരിയായ ദുർഗാദേവിയെ ആരാധിക്കണം. അതിശക്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ അഗ്നിദേവനെയും സമ്പത്ത് മാത്രം ആഗ്രഹിക്കുന്ന ഒരുവൻ വസുക്കളെയും ആരാധിക്കണം. മഹാവീരശൂര പരാക്രമികളാകാൻ ആഗ്രഹിക്കുന്ന വശം ഒരുവൻ ശിവദേവന്റെ രുദ്രാവതാരങ്ങളെ ആരാധിക്കണം. അതിവിപുലമായ ധാന്യശേഖരം ആഗ്രഹിക്കുന്ന ഒരുവൻ അതിഥിയെ ആരാധിക്കണം. സ്വർഗലോകങ്ങളെ പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ അതിഥി പുത്രന്മാരെ ആരാധിക്കണം. ലൗകികമായ രാജ്യം ആഗ്രഹിക്കുന്ന ഒരുവൻ വിശ്വദേവനെയും സാമാന്യ ജനസമൂഹങ്ങൾക്കിടയിൽ പ്രശസ്തി ആഗ്രഹിക്കുന്ന ഒരുവൻ സാധ്യദേവനെയും ആരാധിക്കണം. ദീർഘായുസ് ആഗ്രഹിക്കുന്ന ഒരുവൻ അശ്വിനി കുമാരൻ എന്നറിയപ്പെടുന്ന ദേവന്മാരെയും ദൃഢമായ ശരീരം ആഗ്രഹിക്കുന്ന ഒരുവൻ ഭൂമി ദേവിയെയും പദവിയിൽ സ്ഥിരത ആഗ്രഹിക്കുന്ന ഒരുവൻ ചക്രവാളത്തെയും ഭൂമി ദേവിയെയും ഒരുമിച്ച് ആരാധിക്കണം. സുന്ദരനായിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ ഗന്ധർവലോക നിവാസികളെ അഥവാ ഗന്ധർവന്മാരെ ആരാധിക്കണം. സത്പത്നി ആഗ്രഹിക്കുന്ന ഒരുവൻ അപ്സരസുകളെയും സ്വർഗലോകത്തിലെ സംഗമ യുവതികളായ ഉർവശിയെയും ആരാധിക്കണം. മറ്റുള്ളവരുടെ മേൽ അധീശത്വം ആഗ്രഹിക്കുന്നവർ പ്രപഞ്ചാധിപനായ ബ്രഹ്മാവിനെ ആരാധിക്കണം. സുസ്പഷ്ടമായ കീർത്തി ആഗ്രഹിക്കുന്ന ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനെയും കനത്ത ബാങ്ക് നിക്ഷേപം ആഗ്രഹിക്കുന്ന ഒരുവൻ വരുണനെയും ആരാധിക്കണം. ഒരുവൻ മഹാപണ്ഡിതനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശിവഭഗവാനെയും നല്ലൊരു വൈവാഹിക ബന്ധം ആഗ്രഹിക്കുന്നുവെങ്കിൽ ശിവപത്നിയായ ഉമാദേവിയെയും ആരാധിക്കണം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. പ്രത്യേക വിഷയങ്ങളിൽ വിജയം ആഗ്രഹിക്കുന്ന വിഭിന്ന വ്യക്തികൾക്കായി വ്യത്യസ്ത രീതിയിലുള്ള ആരാധനാക്രമങ്ങളുണ്ട്. ഭൗതിക ലോകത്തിന്റെ അധികാര അതിർത്തിക്കുള്ളിലെ ബദ്ധജീവാത്മാവിനെയും എല്ലാവിധ ഭൗതിക സുഖാസ്വാദനങ്ങളിലും നിപുണനായിരിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ മുകളിൽ പ്രസ്താവിച്ച പോലെ ഏതെങ്കിലും ഒരു പ്രത്യേക ദേവനെ ആരാധിക്കുന്നതിലൂടെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിൽ ഒരുവന് ഗണ്യമായ പ്രഭാവം നേടാൻ കഴിയും. ശിവഭഗവാനെ ആരാധിച്ച് രാവണൻ അതിശക്തനായി തീർന്നു. അതിനായി ശിവനെ പ്രീതിപ്പെടുത്താൻ അദ്ദേഹം സ്വന്തം ശിരസുകൾ ഛേദിച്ച് ശിവൻ അർപ്പിച്ചിരുന്നു. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ സർവ്വദേവന്മാരും ഭയപ്പെടത്തക്ക വിധം അത്രത്തോളം അതിശക്തനായി തീർന്നു രാവണൻ. അവസാനം പരമദിവ്യോത്തമ പുരുഷൻ ശ്രീരാമചന്ദ്രനെ വെല്ലുവിളിക്കുകയാൽ അദ്ദേഹം സ്വയം വിനാശം ക്ഷണിച്ചു വരുത്തി. ഭൗതിക സുഖാസ്വാദനങ്ങൾക്കുള്ള വിഷയങ്ങൾ അഭിലഷിക്കുന്ന അത്തരം എല്ലാ ഭൗതികവാദികളും മൊത്തത്തിൽ ആത്മജ്ഞാനികളാണ് അഥവാ അല്പബുദ്ധികളാണെന്ന് ഭഗവത്ഗീത 7:20 സ്ഥിരീകരിച്ചിരിക്കുന്നു. എല്ലാ സത്സ്വഭാവങ്ങളും അപഹരിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ മായയുടെ വശീകരണ ശക്തിയാൽ വിവേകം നഷ്ടപ്പെട്ടവർ വിവിധ ദേവന്മാരെ പ്രീതിപ്പെടുത്തിയോ ശാസ്ത്രീയ പുരോഗതിയുടെ അന്ധശക്തിയിൽ ഭൗതിക നാഗരികത്വത്തിന്റെ പുരോഗതിയിലൂടെയോ എല്ലാവിധ സുഖങ്ങളും പ്രാപ്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് ഭഗവത്ഗീത പറഞ്ഞിരിക്കുന്നു. ഭൗതിക ലോകത്തിലെ ജീവിതത്തിന്റെ യഥാർത്ഥ പ്രശ്നം എന്നത് ജനന മരണ വാർദ്ധക്യ രോഗങ്ങൾക്ക് പരിഹാരം കാണുകയാണ്. ആരും താങ്കളുടെ ജന്മാവകാശം മാറ്റാനോ മരണത്തെ സന്ധിക്കാനോ വയസ്സാകാനോ ദുർബലനാകാനോ രോഗിയാകാനോ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം ഏതെങ്കിലും ദേവനാലോ അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രത്തിന്റെ പുരോഗതി എന്ന് വിശേഷിപ്പിക്കുന്നവയാലോ
പരിഹരിക്കുന്നു. അത്തരം അല്പബുദ്ധികളായ എല്ലാ സദ്ഭാവങ്ങളും ഇല്ലാതാക്കപ്പെട്ടവരായി ഭഗവത്ഗീതയിലും ശ്രീമദ് ഭാഗവത്തിലും വിവരിച്ചിരിക്കുന്നു. എൺപത്തിനാല് ലക്ഷം ജീവിവർഗങ്ങളിൽ അപൂർവവും മൂല്യമുള്ളതുമായ മനുഷ്യജന്മമാണെന്നും ആ അപൂർവ മനുഷ്യജന്മ ജീവിതത്തിൽ ഭൗതിക പ്രശ്നങ്ങളെ കുറിച്ച് ബോധവാന്മാരായവർ അത്യപൂർവമാണെന്നും ഭഗവാന്റെയും ശുദ്ധ ഭഗവത് ഭക്തരുടെയും സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ശ്രീമദ് ഭാഗവത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് ബോധവാന്മാരായവർ അപൂർവങ്ങളിൽ അത്യപൂർവമാണെന്നും ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞിരിക്കുന്നു. ഏവർക്കും ബുദ്ധിമാനും മണ്ടനും മരണം ഒഴിച്ചുകൂടപ്പെടാനാവാത്തതാണ്. എന്നാൽ ശ്രീ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ മനീഷി അഥവാ വികാസം പ്രാപിച്ച മനസ്സിന്റെ ഉടമ എന്ന് വിശേഷിപ്പിച്ചു. എന്തെന്നാൽ മരണസമയത്ത് അദ്ദേഹം എല്ലാ ഭൗതിക സുഖ ആസ്വാദനങ്ങളും ഉപേക്ഷിക്കുകയും യഥോചിത വ്യക്തിയായ ശ്രീ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും ഭഗവത് സന്ദേശങ്ങൾ ശ്രവിക്കുകയും ചെയ്തതിനാൽ ഭഗവത് പാതാരവിന്ദങ്ങളിൽ പൂർണ്ണമായും അഭയം പ്രാപിക്കുകയും എന്നാൽ ഭൗതിക സുഖാസ്വാദനങ്ങൾ കാംക്ഷിക്കുന്ന അതിനായി പരിശ്രമിക്കുന്ന വ്യക്തികളെ കുറ്റവാളികൾ എന്ന് വിധിച്ചിരിക്കുന്നു. അത്തരം അഭിലാഷങ്ങൾ അധപ്പതിച്ച മനുഷ്യ സമൂഹത്തിന്റെ ഉന്മാദം പോലെയാണ്. ബുദ്ധിമാന്മാർ ഈ അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനും പകരം സ്വഭാവനത്തിലേക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിനു വഴിയുള്ള ശാശ്വത ജീവിതം കാംക്ഷിക്കാനും പരിശ്രമിക്കണം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഇവിടെ ഓരോ അനുഗ്രഹങ്ങൾ നേടാനായിട്ട് ഓരോ ദേവന്മാരെ ആരാധിക്കുന്നതിനെ കുറിച്ചിട്ട് പറയുന്നു അല്ലെ. ദീർഘായുസ് നേടാനായിട്ടും സൗന്ദര്യം നേടാനായിട്ടും അങ്ങനെ ഓരോ തരത്തില് ഓരോ ദേവന്മാരെ ആരാധിക്കുന്നതിനെ കുറിച്ചിട്ട് പറയുന്നു അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിക്കുകയുണ്ടായി അല്ലെ. ദേവന്മാരെ ആരാധിക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൂഢന്മാരാണെന്ന് പറയുകയുണ്ടായി അല്ലെ. അവർക്ക് ലഭിക്കുന്ന ഫലം തുച്ഛമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു അനേക ജന്മങ്ങള് ഉപരിലോകങ്ങളിലൊക്കെ പോയി ജീവിക്കലോ ഇതൊന്നും അല്ല നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശം അല്ലെ. സ്വർഗലോകത്തിൽ എത്തുകയോ അല്ലെങ്കിൽ ബ്രഹ്മലോകത്തിൽ എത്തുകയോ ഇതൊന്നും അല്ല നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് അല്ലെ. ഭഗവത് പാദത്തിങ്കല് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ദേവീദേവന്മാരെ ഒക്കെ ആരാധിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഇതല്ല നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്ത് തന്നെ അല്ലെങ്കിൽ ഉപരി ലോകങ്ങളിൽ പോയിട്ട് അനേക വർഷങ്ങൾ സുഖമായിട്ട് ജീവിക്കുക എന്നുള്ളതല്ല. നമുക്ക് ഇതിൽ നമ്മൾ പഠിച്ചു അല്ലെ. ആ ബ്രഹ്മഭുവനാർ ലോക പുനരാവർത്തിന അർച്ചന എന്ന്. ബ്രഹ്മലോകത്തിലും അവിടെയും ജനന മരണങ്ങളുണ്ട് അല്ലെ. നമ്മുടെ പുണ്യങ്ങളൊക്കെ ക്ഷയിക്കുമ്പോൾ വീണ്ടും ഇവിടേക്ക് തിരിച്ചു വരണം അല്ലെ. ക്ഷീണേ പുണ്യേയും അർത്യലോകം വിശന്തി. നമ്മൾ കുറെ പുണ്യങ്ങൾ ചെയ്താൽ ഉപരി ലോകങ്ങളിൽ നമുക്ക് പോകാം. സ്വർഗലോകങ്ങളിലോ ബ്രഹ്മലോകത്തിലോ ഒക്കെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. എന്നാൽ എപ്പോഴാണ് നമ്മുടെ ആ പുണ്യത്തിന്റെ തോത് തീരുന്നത്, ആ പുണ്യങ്ങൾ ക്ഷയിക്കുന്നത്, അപ്പോഴേ വീണ്ടും ഇവിടെ തന്നെ തിരിച്ചു വരേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതല്ല നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അല്ലെ. പലരും പല വിഭാഗങ്ങളും പറയും സ്വർഗത്തിലെത്തലാണ് വലുത് അല്ലെ. സ്വർഗം ഇതൊന്നുമല്ല. ഇവിടത്തെക്കാളും കുറച്ചു കാലം കൂടുതലായിട്ട് സന്തോഷത്തോടെ സുഖമായിട്ട് കഴിയാം, അത്രയേ ഉള്ളൂ അല്ലെ. അവിടുന്നും തിരിച്ചു വരണം പുണ്യങ്ങൾ ക്ഷയിക്കും. അപ്പൊ അതല്ല നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം. ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുകയാണ്. നമുക്കറിയാം ഓരോ ദേവന്മാരെയും ആരാധിച്ച് പ്രത്യേക വരങ്ങളൊക്കെ നേടിയിട്ടുണ്ട് അല്ലെ. എന്നാൽ ആ വരങ്ങള് നേടിയതിന്റെ ബലത്തിൽ ഭക്തന്മാർക്കെതിരെ ദ്രോഹങ്ങൾ ചെയ്യുമ്പോൾ അല്ലെ ഭഗവാനെതിരെ തന്നെ പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും നാശം സംഭവിച്ചിട്ടുമുണ്ട് അല്ലെ. ഇവിടെ ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദി രാവണനെ കുറിച്ച് പറയുന്നു. രാവണൻ ശിവന്റെ വലിയ ഭക്തനാണ് അല്ലെ. രാവണൻ ചൊല്ലിയിട്ടുള്ളതാണെന്ന് പറയും. എന്താ പറയാ, ഒരു കൃതി ശങ്കരാഭരണം, അത് രാവണൻ എന്താ പറയാ കമ്പോസ് ചെയ്തിട്ടുള്ള രാവണൻ കീർത്തിച്ചിട്ടുള്ളതാണെന്ന് പറയും ശിവൻ. അപ്പൊ ശിവന്റെ വലിയ ഭക്തനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശിവദേവനെ പ്രീതിപ്പെടുത്തുകയും അതിനായിട്ട് സ്വന്തം ശിരസ് തന്നെ അഗ്നിയിൽ സമർപ്പിക്കുകയുണ്ടായി അല്ലെ. അവസാനത്തെ ശിരസ് സമർപ്പിക്കാനാവുമ്പോഴാണ് ശിവൻ പ്രത്യക്ഷപ്പെടുകയും വരങ്ങൾ നൽകുകയും ചെയ്തത്.
എങ്കിലും ആ വരങ്ങൾ നേടിയതിന്റെ അഹങ്കാരത്തില് ഭഗവാനോട് തന്നെ വെല്ലുവിളി ഉയർത്തുകയുണ്ടായി, ഭഗവാനോട് തന്നെ അപരാധം പ്രവർത്തിക്കുകയുണ്ടായി, അല്ലെ? ആ ലക്ഷ്മി ദേവിയെ, സീതാമാതാവിനെ തന്നെ തട്ടിക്കൊണ്ടുപോവുകയുണ്ടായി, അപഹരിക്കുകയുണ്ടായി. അപ്പോ സ്വയം നാശത്തിന് വഴിവെക്കുകയുണ്ടായി, അല്ലെ? അപ്പൊ പ്രഭുപാദരിയുടെ പറയുന്നു, ശിവനെ പ്രീതിപ്പെടുത്തുവാൻ അദ്ദേഹം തന്റെ ശിരസുകൾ ഛേദിച്ച് ശിവനെ അർപ്പിച്ചിരുന്നു. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ സർവ്വദേവന്മാരും ഭയപ്പെടത്തക്ക വിധം അത്രത്തോളം അതിശക്തമാനായി തീർന്നു രാവണൻ. അവസാനം പരമദിവ്യോത്തമ പുരുഷൻ ശ്രീരാമചന്ദ്രനെ വെല്ലുവിളിക്കിയാൽ അദ്ദേഹം സ്വയം വിനാശം ക്ഷണിച്ചു വരുത്തി. അതുപോലെ തന്നെ നമുക്കറിയാം, ഹിരണ്യകശിപു ആയാലും ഹിരണ്യകശിപുവും ബ്രഹ്മദേവനെ തപസ് ചെയ്തിട്ട് അനേകം വരങ്ങൾ നേടുകയുണ്ടായി, അല്ലെ? അവസാനം എന്താ സംഭവിച്ചത്? ഭഗവാന്റെ പരിശുദ്ധ ഭക്തനെ ദ്രോഹിച്ചപ്പോൾ, ഭക്തപ്രഹ്ലാദനെ, അല്ലെ, പിതാവ് സംരക്ഷിക്കേണ്ട പിതാവ് തന്നെ ദ്രോഹങ്ങൾ പ്രവർത്തിച്ചപ്പോൾ ഭഗവാൻ നരസിംഹദേവനായിട്ടും നരസിംഹ ഭഗവാനായിട്ട് വന്നിട്ട് ആ ഹിരണ്യകശിപുവിനെ വധിക്കുകയുണ്ടായി, അല്ലെ? എത്രയോ വരങ്ങൾ നേടുകയുണ്ടായി, അല്ലെ? എന്നാൽ അതൊക്കെ ഭഗവാൻ നിഷ്പ്രയാസം, ആ വരങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ നിഷ്പ്രയാസം ഹിരണ്യകശിപുവിനെ വധിക്കുകയുണ്ടായി, അല്ലെ? ഭഗവാന്റെ കൈവിരലിലെ നഖങ്ങൾ കൊണ്ട് ആ ഹിരണ്യകശിപുവിന്റെ മാറിടം പിളർന്ന് വധിക്കുകയുണ്ടായി. ആയുധങ്ങളോ ഒന്നും തന്നെ ഭഗവാൻ എടുക്കാനായിട്ട് വന്നില്ല. അപ്പൊ ഇങ്ങനെ ദേവന്മാരെയൊക്കെ ആരാധിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള വരങ്ങളൊക്കെ കിട്ടും. എന്നാൽ അതൊക്കെ ശാശ്വതമായിട്ടുള്ളതല്ല, അതൊക്കെ അല്പസമയത്തേക്ക് മാത്രമുള്ളതാണ്. ഈ ഭൗതിക ലോകത്ത് കുറച്ചു കാലം സന്തോഷത്തോടെ ജീവിക്കാമെന്നതല്ലാതെ അതിൽ കവിഞ്ഞ് യാതൊന്നും തന്നെ. എന്നാൽ ഭഗവാനെ ആരാണോ ആരാധിക്കുന്നത്, അല്ലെ? അനന്യ ചിന്തയന്തോ മാം യേജന പരിഭാസത തേഷാ നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമി. എപ്പോഴും സദാസമയവും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയും ഭഗവാനെ കുറിച്ച് കീർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ, ഒരു ഭക്തനെ വേറൊന്നും തന്നെ ഭയപ്പെടാനുള്ളൂ. അദ്ദേഹത്തിന്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കും. യോഗക്ഷേമം വഹാമ്യഹം, ഞാൻ വഹിക്കും അവന്റെ യോഗവും ക്ഷേമവും ഒക്കെ ഞാൻ നോക്കിക്കൊള്ളൂ എന്ന് ഭഗവാൻ ഉറപ്പു തരുന്നു. അവന് ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ടതായിട്ടില്ല. ഓരോരോ ദേവന്മാരെ ആരാധിക്കേണ്ടതായിട്ടില്ല, അല്ലെ? വിദ്യ നേടാനായിട്ട്, പണം നേടാനായിട്ട് ഒരു ദേവിയെ, വിദ്യ നേടാനായിട്ട്, ശക്തി ലഭിക്കാനായിട്ട് വേറെ, എന്താ കുട്ടികൾ ഉണ്ടാനായിട്ട് വേറെ, അങ്ങനെ ഓരോരോ ദേവന്മാരെയൊന്നും ആരാധിക്കേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാൽ എന്തൊക്കെ ഭക്തിയുത സേവനത്തിന് തടസ്സമാകാത്തത് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഭഗവാൻ നൽകും. ഒരിക്കലും ഭഗവാൻ ഭക്തി നശിക്കുന്നതിനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നതൊന്നും ഒരിക്കലും നൽകില്ല. ഒരുവന്റെ ഭക്തി നശിക്കുന്നതിന് കാരണമായിട്ടുള്ള ഒരു സംഗതിയും ഭഗവാൻ ഒരിക്കലും നൽകില്ല. അങ്ങനെ എന്തെങ്കിലും അവനുണ്ടെങ്കിൽ തന്നെ അത് ഭഗവാൻ തിരിച്ചെടുക്കും. അപ്പൊ ഭഗവാനെ ഭഗവാന്റെ ഭക്തനാവുകയും ഭഗവാനെ ആരാധിക്കുകയും ഭഗവാനെ പ്രണമിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ എല്ലാ സംരക്ഷണവും നമുക്ക് ലഭിക്കും. അതിനായിട്ട് മറ്റുള്ള ദേവീദേവന്മാരെയൊന്നും ആരാധിക്കേണ്ടതായിട്ട് ഇല്ല, അല്ലെ? അവരൊക്കെ ഭഗവാന്റെ ഭക്തന്മാരാണ്. നമ്മൾ ഒരിക്കലും അവരെ നിന്ദിക്കേണ്ടതായിട്ടില്ല. എന്നാൽ അവരെ ഭഗവാനോളം ആരാധിക്കേണ്ടതായിട്ടില്ല. ഭഗവാനെ എന്താ പറയാ, ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് അന്യദേവന്മാരെ ആരാധിക്കേണ്ട ബുദ്ധി നൽകുന്നത് ഞാൻ തന്നെയാണ്, എന്നാൽ അത് ശരിയായിട്ടുള്ള വഴിയല്ല എന്ന് പറഞ്ഞു. ഭഗവാൻ നൽകിയത് മാത്രമേ അവരുടെ അടുത്തൊക്കെ ഉള്ളൂ, അല്ലെ? മുക്തി നൽകാൻ മുകുന്ദന് മാത്രമേ കഴിയുള്ളൂ. അവർക്കൊന്നും മുക്തി നൽകാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഭഗവാന്റെയും ശുദ്ധ ഭഗവത് ഭക്തരുടെയും സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ശ്രീമദ് ഭാഗവത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് ബോധവാന്മാരായവർ അപൂർവങ്ങളിൽ അത്യപൂർവമാണെന്നും ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞിരിക്കും. ഏവർക്കും ബുദ്ധിമാനും മണ്ടനും മരണം ഒഴിച്ചുകൂടാനാവാത്തതാണ്. എന്നാൽ ശ്രീ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ മനീഷി അഥവാ അതീവ വികാസം പ്രാപിച്ച മനസ്സിന്റെ ഉടമയെന്ന് വിശേഷിപ്പിച്ചു. നേരത്തെ പറഞ്ഞു, അല്ലെ? പരീക്ഷിത് മഹാരാജാവ് തനിക്ക് 7 ദിവസം മാത്രമേ ഉള്ളപ്പോൾ അറിഞ്ഞപ്പോൾ തന്നെ കൊട്ടാരമൊക്കെ ഉപേക്ഷിച്ചു, ആ സമ്പത്തും ഒക്കെ ഉപേക്ഷിച്ചിട്ടു ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് പുറപ്പെടുകയും, അല്ലെ? അതുപോലെ സകലർക്കും വരും, ബുദ്ധിമാനാണോ മണ്ടനാണോ എന്നൊന്നും നോക്കിയിട്ടല്ല മരണം വന്ന് പിടികൂടുന്നത്, അല്ലെ? സകലർക്കും വരും. അപ്പൊ അവരൊക്കെ എല്ലാവരും എന്താണ്? ഭഗവാനെ ശരണാകൃതി പ്രാപിക്കുക, ശ്രീമദ് ഭാഗവതം നിത്യവും കേൾക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യും, ശ്രവണം കീർത്തനം. ഇതൊക്കെയാണ് എല്ലാവരുടെയും കർത്തവ്യമായിട്ട് പറയുന്നത്, അല്ലെ?
ഇതിന്റെ ഭാവാർത്ഥത്തിൽ തന്നെ പ്രഭുപാദർ പറയുന്നു, എല്ലാവർക്കും ജന്മ മൃത്യു ജരാവ്യാധി, ജനനം, രോഗം, വാർദ്ധക്യം, മരണം ഇവ എല്ലാവർക്കും വരും അല്ലെ. ഇതിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. ആരും ഇഷ്ടപ്പെടുന്നുമില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. രോഗം വരുന്നതും വയസ്സാവുന്നതും മരിക്കുന്നതൊന്നും ആരും ഇഷ്ടപ്പെടുന്നില്ല അല്ലെ. എന്നാൽ അത് വരും തീർച്ചയായിട്ടും. അപ്പൊ അതിൽ നിന്നും വീണ്ടും വീണ്ടും ഇവിടെ ജനിക്കാതിരിക്കാനുള്ള ഉപായമാണ് ശ്രീല പ്രഭുപാദര് നമുക്ക് ഇവിടെ പറഞ്ഞു തരുന്നത്. എന്താണ്? ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ. അതാണ് നമുക്ക് എന്താ പറയാ മരണസമയത്തും ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള, അവസാന നിമിഷവും ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു വഴി എന്ന് പറയും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर പ്രേമാനന്ദേ ഹരി ഹരി. ഹരേ കൃഷ്ണ. അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈവർത്താം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആവാം. അടുത്ത ക്ലാസ് ചരിതാമൃതം നമുക്കൊരു 8:40 തുടങ്ങാം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവശ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद हरे हरे. हरे कृष्ण.